ഏദൻ തോട്ടത്തിൽ ആദവും അവയും അവർ പാപം ചെയ്തതിന് ശേഷം അവർ തങ്ങളെ തന്നെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു, അവർ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അവർക്ക് ദൈവത്തിൽ നിന്നുള്ളൊരു ക്ഷമ ലഭിച്ചില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ കേൾക്കുകയായിരുന്നു. നമ്മളുടെ ജീവിതത്തിലും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറവുകൾ, ആ കുറവുകൾ ഉണ്ടാകുമ്പോൾ നമുക്കും രണ്ട് ഓപ്ഷൻസാണ് ഉള്ളത്. ഒന്നുകിൽ നമ്മളെ തന്നെ ജസ്റ്റിഫൈ ചെയ്തുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ട് ബാക്കി പലരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ ക്രൂശിലെ കള്ളൻ്റെ എക്സാമ്പിൾ നമ്മൾ കേട്ടതുപോലെ, ഐ സഫർ ജസ്റ്റ്ലി, ഞാൻ എനിക്ക് യോഗ്യമായിട്ടുള്ളതാണ്, ഞാനിത് അർഹിക്കുന്നതാണെന്നുള്ളൊരു കാര്യം എൻ്റെ കുറ്റമാണ്. നമ്മൾ ആ ഒരു യുനോ, ഇനിയിപ്പം വേറെ ആരുടെയെങ്കിലും പാട്ട് അതിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞാനത് പൂർണ്ണമായിട്ടും അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു വീഴ്ച വന്നിരിക്കുന്നു, അപ്പം അത് എൻ്റെ മാത്രം കുറ്റമാണ് എന്ന് പറഞ്ഞ് തന്നെ തന്നെ താഴ്ത്തുമ്പോൾ, അവിടെ കർത്താവ് ആ ക്രൂശിലെ കള്ളനോട് പറഞ്ഞ എന്താ, പറുദീസയിൽ ഇന്ന് നീ എൻ്റെ കൂടെ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ, തന്നെ തന്നെ താഴ്ത്തുന്ന ഏവനും ഉയർത്തപ്പെടുമെന്ന് കർത്താവ് ലൂക്കോസ് 18:14 ബാക്കി സുവിശേഷങ്ങളും എല്ലാം നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും വായിക്കുന്നൊരു കാര്യമാണ്. ഇന്ന് കേട്ടതിൽ എന്നെ വളരെ സ്പർശിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ ആദാമിനും ഹവയ്ക്കും അവർക്ക് അവരിങ്ങനെ പരസ്പരം പഴി ചാരിക്കൊണ്ടിരുന്നതുകൊണ്ട് അവർക്ക് കൂട്ടായ്മ ഇല്ലായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ രണ്ട് മനുഷ്യർ തമ്മിൽ, അതിപ്പം ഭാര്യയും ഭർത്താവും ആവട്ടെ, സഭയിലെ സഹോദരങ്ങളാവട്ടെ, തമ്മിലുള്ള കൂട്ടായ്മ എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, അതിൽ രണ്ടുപേരും അവരുടെ സ്വയത്തിന് മരിക്കാൻ തയ്യാറാവുമ്പം. സാക്ബേർ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ പലപ്പോഴും കോൺഫറൻസുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ എസ്പെഷ്യലി എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുമ്പം അതിൽ അവിടെ ഒരാളെങ്കിലും ഇങ്ങനെ രണ്ടുപേരും മരിക്കാതെ സ്വയത്തിന് മരിക്കാതെ അവർ സ്വയത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നു. അവിടെ രണ്ട് കൈ അടിക്കുമ്പോഴേ ശബ്ദം കേൾക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ അവിടെ വല്ലാത്തൊരു യുദ്ധം മാതിരി, യുദ്ധസമാനമായ അന്തരീക്ഷമായിരിക്കും. പക്ഷേ അതിലൊരാളെങ്കിലും, അത് ഭാര്യയോ ഭർത്താവോ, അതിലൊരാളെങ്കിലും തന്നെ തന്നെ താഴ്ത്തി സ്വയത്തിന് മരിക്കുമ്പോൾ അവിടെ അറ്റ്ലീസ്റ്റ് ഒരു കൈവച്ചേ വീശത്തുള്ളൂ. അപ്പോൾ അവിടെ ശബ്ദമില്ല, അവിടെ ഒരു പീസുണ്ട്, സമാധാനമെങ്കിലും ഉണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടാകണം. ആ കൂട്ടായ്മ, ആ യൂണിറ്റിയാണ് സാത്താൻ ഏറ്റവും ഭയപ്പെടുന്നതെന്നുള്ളൊരു കാര്യമാണ്. അതിൻ്റെ അവിടെയാണ് ശരിക്കും സാത്താൻ തോൽപ്പിക്കപ്പെടുന്നതെന്നുള്ളൊരു കാര്യം നമ്മളിന്ന് കേട്ടത്. അപ്പം അവിടെ കൂട്ടായ്മ എപ്പോഴാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഈ പരസ്പരം പഴിചാരുന്നത് നിൽക്കുന്നത് മാത്രമല്ല, മറിച്ച് പരസ്പരം അവർ മരിക്കുമ്പോൾ, പരസ്പരം അവർ സ്വയത്തിന് മരിക്കുമ്പോൾ, അവർ ദൈവമുമ്പാകെ അവരുടെ സ്വയത്തിന് വിൻ ദ ഡൈ ടു ദംസെൽസ്, അപ്പോൾ അവർക്ക് ദൈവമായിട്ട് ഒന്നാവാൻ സാധിക്കും, അപ്പോൾ അവർക്ക് പരസ്പരം ഒന്നാകാൻ സാധിക്കും. യഥാർത്ഥത്തിൽ സഭ പണിയപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എങ്ങനെ സഭ എന്ന് പറയുമ്പോൾ, രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാനുണ്ടെന്ന് കർത്താവ് മത്തായി 18:19 വാക്യങ്ങളിൽ പറയുമ്പോൾ, അവിടെ രണ്ടോ മൂന്നോ പേര്, അത് കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ അവർ ആത്മാവിലൊരു യൂണിറ്റിയിലായിരിക്കുമ്പം അതൊരു സഭയുടെ ഒരു പ്രതീകമാണ്. അപ്പം നമ്മളുടെ ജീവിതത്തിൽ അത് കുടുംബത്തിലാവട്ടെ, സഭയോടുള്ള ബന്ധത്തിലാകട്ടെ, സഹോദരങ്ങളോടുള്ള ബന്ധത്തിലാവട്ടെ, അവിടെ യുനോ നമ്മൾ യുനോ ഞാൻ പറയുന്ന എൻ്റെ ഇഷ്ടം, ആ ഒരു എൻ്റെ സെൽഫ് ലൈഫ്, അതാണ് നമ്മൾക്ക് വളരെ ഇമ്പോർട്ടൻറ്റും പ്രോമിനൻ്റും ആയിട്ട്. ആ സെൽഫ് ലൈഫിനെ നമ്മൾ കീപ്പ് ചെയ്യാൻ വേണ്ടി അതിന്, ആ യുനോ നിങ്ങളുടെ സ്വന്തം ജീവനെ നിങ്ങൾ സ്നേഹിക്കുന്നുവെങ്കിൽ അതിനെ കളയുമെന്ന് പറഞ്ഞതുപോലെ, അവിടെ എപ്പോഴും ഡിസ്കോർഡും ഡിസാമണിയും വളരെ വഴക്കും പ്രശ്നങ്ങളും അസൂയയും മത്സരവും കോമ്പറ്റീഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ക്രിസ്തീയ ലോകത്ത് ഒത്തിരി കേൾക്കുന്നത്. അങ്ങനെ അപ്പോൾ അവിടെ യഥാർത്ഥത്തിലുള്ളൊരു സഭ പണിയപ്പെടുന്നില്ല. എന്നാൽ സഭ എപ്പോഴാണ് പണിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ, അവിടെ സഹോദരങ്ങൾ രണ്ടോ മൂന്നോ പേരാണെങ്കിലും അവർ സ്വയത്തിന് മരിക്കുന്നവരായിട്ട്, അവർ തങ്ങളെ തന്നെ താഴ്ത്തി ദൈവമുമ്പാകെ താഴ്ത്തുന്നവരായിട്ട്, തങ്ങളെ തന്നെ ദൈവമുമ്പാകെ സീറോ ആയിട്ട് കരുതുന്നവരായിട്ട് തങ്ങളെ തന്നെ താഴ്ത്തുമ്പം, അവിടെ അവരുടെ ആ സെൽഫ് വില്ലിന്, അവരുടെ സ്വയജീവന് ഒരു മരണം സംഭവിക്കുമ്പം, അവിടെ അവർ ദൈവമായിട്ട് ക്രിസ്തുവായിട്ട് ആത്മാവിലൊന്നാകുന്നു. അങ്ങനെ ക്രിസ്തുവായിട്ട് ആത്മാവിലൊന്നാകുന്ന സഹോദരങ്ങൾ, അത് രണ്ടോ മൂന്നോ പേരാകട്ടെ, അവിടെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരം അവിടെ ഉരുവാകുന്നത്. സാക്ബ്രദർ തന്നെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും, അതായത് അമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് ഭ്രൂണമായിട്ട് ഉരുവാകണമെങ്കിലും രണ്ട് ഡിസിമിലർ യൂണിറ്റ്സ്
ജോയിൻ ആകുമ്പോഴാണ് ഒന്നാകുന്നതെന്ന് പറഞ്ഞതുപോലെ രണ്ട് മനുഷ്യർ തമ്മിൽ ആത്മാവിൽ അവർക്കൊരു യൂണിറ്റി വരണമെങ്കിൽ ഇഫ് ദേ ഹാവ് ടു ബി യുണൈറ്റഡ് ഇൻ സ്പിരിറ്റ് അവരുടെ ആ സെൽഫ് ലൈഫിനൊരു ഡെത്ത് വരുന്നതിനനുസരിച്ച് അവർക്ക് ആത്മാവിലൊരു യൂണിറ്റി ഉണ്ടായിരിക്കുകയുള്ളൂ. അത് ഭാര്യാഭർത്തൃ ബന്ധത്തിലാവട്ടെ, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലാവട്ടെ, എവിടെ നമ്മൾ ആ ഒരു നമ്മളുടെ സെൽഫിനെ സീക്ക് ചെയ്യാതെ നമ്മൾ ദൈവമുമ്പാകെ നമ്മൾ വീണ് മരിക്കുമ്പോൾ, ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കും, ചത്താലും അത് അധികം ഫലം കായ്ക്കുമെന്ന് യോഹന്നാൻ 12:24 കർത്താവ് പറയുന്നത് പോലെ നമ്മൾ ആ സ്വയത്തിന് അവിടെ വീണ് ചാകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സ്വയജീവിതത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ഓരോരോ ദൈവം തരുന്ന സാഹചര്യങ്ങളിൽ കർത്താവിൻ്റെ ബലമുള്ള കരത്തിൻ്റെ കീഴിൽ നമ്മൾ താഴുമ്പോൾ അവിടെ നമുക്ക് കർത്താവിനോട് ആത്മാവിൽ ഒന്നാകാൻ സാധിക്കും. 1 Corinthians 6:17 നമ്മൾ വായിക്കുന്നത് പോലെ ഒരുവൻ ക്രിസ്തുവിനോട് വൺ ഹു ജോയിൻസ് ഹിംസെൽഫ് വിത്ത് ദ ലോർഡ് ഇസ് വൺ സ്പിരിറ്റ് വിത്ത് ഹിം. ക്രിസ്തുവിനോട് ഏക ആത്മാവാകുന്നു, ക്രിസ്തുവിനോട് പറ്റിച്ചേരുന്നവൻ ക്രിസ്തുവിനോട് ഏക ആത്മാവാകുന്നു എന്ന് പറയുന്നത് പോലെ നമ്മൾ നമ്മളെ തന്നെ താഴ്ത്തുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയപ്പെടുമ്പോൾ കർത്താവിനോട് നമ്മൾ ഏകാത്മാവാകുന്നു. അങ്ങനെ കർത്താവിനോട് ഏകാത്മാവായ ബാക്കി സഹോദരങ്ങൾ, അത് ഒന്നോ രണ്ടോ പേരായിക്കോട്ടെ, ഒത്തിരി വലിയൊരു എണ്ണമല്ല അവിടെ കാര്യം, അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ക്രിസ്തുവിൻ്റെ ശരീരം അവിടെ ഉരുവാകുന്നു. അങ്ങനെയുള്ള കൂടുതൽ കൂടുതൽ പേര് ഒത്തുചേരുമ്പോൾ അവിടെ അവിടെ അതാണ് സഭയുടെ യഥാർത്ഥത്തിലുള്ള സ്ട്രെങ്ത്. അതിനെയാണ് സാത്താൻ ഏറ്റവും അങ്ങനെയുള്ള ആ ഞാൻ എൻ്റെ സഭയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ലെന്ന് മത്തായി 16:18 പറയുമ്പം ആ ഒരു യൂണിറ്റിയാണ് സാത്താൻ എപ്പോഴും ഭയപ്പെടുന്നത്. എന്നുവെച്ചാൽ അങ്ങനെ ഒരു യൂണിറ്റി ഉണ്ടെങ്കിൽ സാത്താൻ്റെ എല്ലാ ആക്ടിവിറ്റീസിനെയും ബൈൻഡ് ചെയ്യാൻ അങ്ങനെ യുണൈറ്റഡ് ആയിട്ടുള്ളൊരു സഹോദരങ്ങൾക്ക്, അത് രണ്ടോ മൂന്നോ പേരാണെങ്കിൽ അവർക്ക് അധികാരമുണ്ടായിരിക്കും. അപ്പോൾ പരസ്പരം പഴിചാരാതെ സ്വയത്തിന് മരിച്ച് ക്രിസ്തുവിനോടൊന്നായി ക്രിസ്തുവിൽ ആ ഒരു സാഹോദര്യത്തിൽ ആ ഒരു യൂണിറ്റി ഇൻ ഫെലോഷിപ്പിൽ ഒന്നാകുമ്പോൾ അവിടെ സാത്താൻ്റെ തലയെ തകർക്കുവാൻ, ക്രിസ്തു സാത്താൻ്റെ തലയെ തകർത്ത് കഴിഞ്ഞു, ആ വിക്ട്രി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സഭയിലും ദേശത്തും എല്ലാം അനുഭവിക്കുവാനും ദൈവം നമുക്ക് അധികമായിട്ട് സഹായിക്കും. അങ്ങനെയുള്ള ഒരു സാത്താൻ ഭയപ്പെടുന്ന ഒരു കൂട്ടായ്മയായിട്ട് ദൈവം നമ്മളെ ആക്കി തീർക്കട്ടെ. ആമേൻ.